വെൽക്കം ടു കാനഡ, നൈസ് ടു മീറ്റ് യു. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഇവിടെ സ്നോ സ്റ്റോമാണ്. 24 കിലോമീറ്റർ സ്പീഡിൽ കാറ്റ് വീശുന്നുണ്ട്, അത്രയും സ്പീഡിൽ തന്നെ മഞ്ഞും വീശുന്നുണ്ട്. അപ്പോൾ സ്നോ സ്റ്റോമിനിടയിൽ കൂടെ ഒരു യാത്ര, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല കാറ്റാണ് കേട്ടോ. 24 ഫീൽ ചെയ്യുന്നതിൽ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അത്രയും സ്പീഡിൽ മഞ്ഞ് നമ്മുടെ കണ്ണിലോട്ടൊക്കെ ഇങ്ങനെ അടിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ വീഡിയോ കാണാം. ഗുഡ് മോർണിംഗ്. വണ്ടി നല്ല ഡിസൈൻ ആയാലോ. നമ്മളെ വണ്ടിയുടെ ആണ് ഈ ഒരു കാലത്തില് മഞ്ഞുണ്ട്. എന്റെ പൊന്നോ, തേനീച്ചക്കൂട് വേണ്ടല്ലോ. ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫിലൊക്കെ ആകുമ്പോൾ മണലാരണ്യത്തിലൂടെ പോകുമ്പോൾ കാറ്റടിക്കുമ്പോഴുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ആ രീതിക്കുള്ള സംഗതികളാണ് വേണ്ട. ഇവിടെ നല്ല ഷേപ്പിൽ മണലൊക്കെ വീശി, മണലെല്ലാം മഞ്ഞ് വീശി നിൽപ്പുണ്ട്. അതുകൊണ്ട് നല്ല ലൈൻസൊക്കെ ഉണ്ട്. എന്നാൽ മഞ്ഞ് കാറ്റടിക്കുക, വണ്ടിക്കുള്ളിൽ കയറാൻ നമുക്ക് പോവാ. എല്ലാവരും ബിസിയാണ് മഞ്ഞില് സ്നോമാനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. ഗ്ലാസ് താത്തിയിട്ടുണ്ടെങ്കിൽ മഞ്ഞ ഉള്ളിലോട്ട് കയറും, അത്രയും ശക്തമായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വാനിയർ കോളേജ് ഏരിയയാണ്. ഇവിടെയാണ് വൈഫ് ഫ്രഞ്ച് പഠിക്കുന്ന. വാനിയർ കോളേജ് തൊട്ടപ്പുറത്തുള്ള ഫ്രഞ്ച് കോളേജ്. ഇത് വാനിയർ കോളേജാണ് അപ്പുറം കാണുന്നത്. അതിന് തൊട്ടടുത്തുള്ള പള്ളി, നല്ല സുന്ദരമായി നിൽക്കുന്ന പള്ളി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്ന പള്ളി കേട്ടോ. 200 വർഷം പഴക്കമുണ്ടാവും. കമ്പ് പൊട്ടി മാറ്റാൻ സെക്യൂരിറ്റി ഗാർഡ്സും കാര്യങ്ങളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, ഇവിടുത്തെ സൈഡിലെ മഞ്ഞ് റോഡിലുള്ള മറ്റേ JCB പോലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാറ്റി സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം, മീൻസ് ഈ മഞ്ഞ് നാളെ വരെ ഉണ്ട്, അതുവരെ അങ്ങനെ കിടക്കും. പിന്നീട് അത് ലോറിയിൽ ഇവർ മാറ്റിക്കൊണ്ട് പോകും. ഇതാണ് വൈഫ് പഠിക്കുന്ന ഫ്രഞ്ച് കോളേജ്. ഇപ്പോൾ ഓൺലൈനാണ് ക്ലാസ് ഉള്ളത്. വാവ്, ഒരുപാട് പഴക്കമുള്ള കോളേജാണ്.
എന്ത് ഭംഗിയ ഹൗസ് കാണുന്നുണ്ടോ? പണി കഴിഞ്ഞോ? പണി കഴിഞ്ഞോ? ഭയങ്കര കേട്ടോ. സീഡിലോട്ട് ലെഫ്റ്റ് തിരിയാനാ പറയുന്നത്. ആൾക്കാര് എൻജോയ് ചെയ്യാണ് മഞ്ഞിന്റെ ആ ഒരു ഭംഗിയും ആ ഒരു എന്താ പറയണേ സ്കേറ്റിങ്ങും സ്കിഡിങ്ങും എല്ലാ പരിപാടിയായിട്ട് ആൾക്കാരെ എൻജോയ് ചെയ്തോണ്ടിരിക്കുന്നു. മൗണ്ട് റോയലോ? ഈ സ്നോ സ്റ്റോമിന്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ, നമ്മള് സാധാരണ ദിവസങ്ങളിൽ ഇപ്പൊ കാറ്റും ഇങ്ങനെ സ്റ്റോമൊന്നും ഇല്ലാത്ത സമയത്താണ് ഈ സ്നോ വീഴുന്നത്. 100% വീണാൽ തന്നെ ഇത്രയും മഞ്ഞ് കുമിഞ്ഞു കൂടില്ല. ഈ കാറ്റൂടെ അടിക്കുമ്പോഴത്തേക്ക് മഞ്ഞ് വീഴുന്നതിന്റെ അളവ് കൂടുതലാക്കി, അപ്പൊ കണ്ടമാനം മഞ്ഞ് വീഴും. That's why I don't worry about the things that I don't see. Yeah, these days I don't worry about what. ഈ മഞ്ഞ് മുഴുവൻ ക്ലിയർ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അവർ ക്ലിയർ ചെയ്യേണ്ട സംഗതിക്ക് ഉപയോഗിക്കുന്ന ഈ ബോർഡ് വെക്കും. ഈ ബോർഡ് വെച്ചുള്ള ഇതാ ഇന്നിപ്പോൾ 7 മണി മുതൽ ഇന്നത്തെ സമയം കാണിച്ചിട്ടുണ്ട് 7 to 19 ആണ്. 7 to 19. ഓക്കെ, അപ്പം രാവിലെ 7 മുതൽ വൈകുന്നേരം 7 മണിക്കുള്ളിൽ അവർ ഇവിടെ എപ്പോൾ ആണെങ്കിലും വരും. അതിനുള്ളിൽ അവർ ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഉള്ളിലുള്ള സമയത്ത് നമുക്ക് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ബോർഡ് ഇവരിട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം ബോർഡുകളും കാണാം. അപ്പോൾ ഈ ഭാഗത്തുള്ള മഞ്ഞൊക്കെ ഓൾറെഡി അവർ റിമൂവ് ചെയ്തു. ബസ് സ്റ്റോപ്പുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ലെഫ്റ്റ് സൈഡാണ് ഡ്രൈവർ ഇരിക്കുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡ് ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഇപ്പോഴും മഞ്ഞ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഇവർക്ക് ചിലവുള്ള സമയമാണ് ഈ ഒരു സ്നോയി സീസൺ. പ്രത്യേകിച്ച് സ്നോ സ്റ്റോമാണ് അടിച്ചത്, അതുകൊണ്ട് അവർക്ക് ഒന്നുകൂടെ കൂടുതലാണ്. ഈ ഏരിയകളിൽ 18 to 7. വഴിയിൽ കൂട്ടിയിരിക്കുന്ന സ്നോ ലോറിയിൽ കയറ്റി വേറെ ഡംപ് ചെയ്യാറാണ് പതിവ്. വഴിയിൽ സ്ഥലമുണ്ടെങ്കിൽ റോഡിൻ്റെ പുറത്തേക്കും പമ്പ് ചെയ്ത് തള്ളും. റോഡിൽ കൂടെ ഉപ്പിട്ട് പോകാറുണ്ട്. ഉപ്പ് ഈ ലോറിയിൽ ഉപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഈ സൈഡിലേക്ക് മഞ്ഞ് തള്ളി മാറ്റുന്ന ആ ഒരു മെഷീനും ഘടിപ്പിച്ചിട്ടുണ്ട്.
നടക്കുന്ന വഴിയത്തെ മഞ്ഞൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇഗ്ലു. അങ്ങോട്ട് പോകണമെങ്കിൽ ഇപ്പം മുട്ടോളം മഞ്ഞുണ്ടാവും. ഷൂവിൻ്റെ ഉള്ളൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് ബുദ്ധി. ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ അകത്തോട്ടൊക്കെ മഞ്ഞ് കയറിയിട്ടില്ലെന്ന് തോന്നുന്നു. അതാ വാതിക്കൊക്കെ നന്നായിട്ട് മഞ്ഞുണ്ട്. സ്നോമാനൊക്കെ തലയൊക്കെ പോയി ഇരിപ്പുണ്ട്. എന്തായാലും നമ്മുടെ പണി സ്ട്രോങ് ആട്ടോ. അതുകൊണ്ട് നമ്മളവിടെ നിൽപ്പുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള അറബിപ്പള്ളിയുണ്ട്. നമ്മുടെ വെള്ളച്ചാട്ടം പോലില്ലേ, താഴെ മുട്ട അധികമൊന്നുമില്ല. ആ രീതിക്കാണ് മഞ്ഞുരുകിയിട്ട് ഐസായിട്ട് നിൽക്കുന്നതാണ് അതെല്ലാം. നമ്മൾ വീടുകളുടെ റൂഫിൻ്റെ മേൽ കൂടെ ഒക്കെ ഇങ്ങനെ തോരണങ്ങൾ പോലെ നമുക്ക് കാണാൻ പറ്റും.